അപ്പോൾ എന്തായാലും മേക്കപ്പൊക്കെ കഴിഞ്ഞ് കൊളാക്കിയിട്ടുണ്ട്. യക്ഷിപ്പടത്തിൽ അഭിനയിക്കണ പോലെ ഉണ്ട്. ഇടണമെന്നൊക്കെ അറിയത്തില്ല, അതുകൊണ്ട് അവസാനം അവർ എന്നെ പ്രേത ലുക്കിലാക്കി തന്നിട്ടുണ്ട്. എൻ്റെ പിരിയൊക്കെ ഇങ്ങനെ എഴുതി ഒരു ബ്രൗൺ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എന്നെ വിടിയിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു വിജയന്റെ പടത്തിൽ അഭിനയിക്കാനായിട്ട് ആലോചിക്കുന്നുണ്ട്. ഈ പ്രേത ലുക്ക് ആയതുകൊണ്ട് കറക്റ്റായിരിക്കും. ഇനി ഗൗണൊക്കെ ഇട്ട് കഴിയുമ്പോൾ എന്താവും അറിയത്തില്ല. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ മറ്റേ ഷൂട്ടിന് പോവാണ്. ഹായ് ഗൈസ്, വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞങ്ങളുടെ ഒരു മെറ്റേണിറ്റി ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുവാണ്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ പുറത്തു പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. നോക്കിയോ ആളുവിനെ നോക്കി, ഇതിൽ നിന്ന് എന്ത് വ്യത്യാസം ഉണ്ടാവും നോക്കാം മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. ഞങ്ങൾ ആദ്യമായിട്ട് UK മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. മെറ്റേണിറ്റി ഷൂട്ടും ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇനി ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ട് ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടിരിക്കുന്നത്. കോട്ടും ക്യാപ്പൊക്കെ നല്ല തണുപ്പുണ്ട്. ഒരു 10 ഡിഗ്രി ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് പോണ വഴിയൊക്കെ കാണിച്ചു തരാം. പിന്നെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ see you then. ശരി, മാസ്ക് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയത്, അതുകൊണ്ട് കുറച്ച് നേരം ബസ് സ്റ്റോപ്പിൽ നിന്ന് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് 1 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ അങ്ങോട്ട്. അത് തുറക്കുമ്പോഴത്തേക്ക് നോക്കാം 10 മണിക്കാണ് അപ്പോൾ നമുക്ക് അപ്പോയിൻമെൻറ്റ്. നമ്മളിപ്പോൾ 9:15 ആയുള്ളൂ. നമ്മൾ എന്നാലും കുറച്ച് നേരത്തെ വന്നത്. അപ്പോൾ ഒരു 10 മണിക്ക് 5 മിനിറ്റ് ഉള്ളപ്പോഴേ ചെന്നാൽ മതിയല്ലോ. അന്നേരം ചെന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോസ് പിടിക്കാൻ പറ്റുമോ നോക്കാം. എങ്ങനെയുണ്ട് മേക്കപ്പ് ചെയ്യാൻ, മേക്കപ്പും ഹെയറും ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പം നിൽക്കുന്നത് ലേറ്റൺ സ്റ്റോണിലാണ്. ഇതാണ് ലേറ്റൺ സ്റ്റോൺ. നമ്മൾ പോണ ഷോപ്പ് ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കട, സ്നിപ്പ് ആൻഡ് ഷേപ്പ്. നമുക്ക് 10 മണിക്കാണ് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട് മാളുവിനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി. നോക്കാം നമുക്ക്. അവർ ഹെയർ ചെയ്യാൻ പോയപ്പോഴത്തേക്കും മുടിയിൽ കുറച്ച് ഓയിലുണ്ടെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു ഹെയർ വാഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് എക്സ്ട്രാ ഒരു 40 കൊണ്ട് വാങ്ങിക്കുന്നൊക്കെ പറയാനായിട്ട് അറിയില്ല എങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കടയുടെ ഉൾവശം. ഒരു 3-4 പേർക്ക് കസ്റ്റമേഴ്സ് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ട്. നമ്മൾ വന്നപ്പോഴത്തേക്കും 2-3 പേരുണ്ടായിരുന്നു, അവരൊക്കെ പോയി. ഇപ്പോൾ ഒരു അമ്മച്ചി മാത്രമേ ഉള്ളൂ ഇനി ബാക്കി, പിന്നെ നമ്മളും. അപ്പോഴത്തേക്കും അമ്മച്ചിക്ക് ഒരു 10-65 വയസ്സുണ്ടെന്ന് തോന്നുന്നു. ആ അമ്മച്ചിയും ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്യാൻ വന്നു. UK ആണെങ്കിൽ ആൾക്കാർ 90 വയസ്സായാലും ബ്യൂട്ടി പാർലറിൽ നിന്ന് പോകത്തില്ല മേക്കപ്പ് ചെയ്യാനും ഹെയർ സ്റ്റൈലിങ്ങും കളർ അടിക്കാനും. ഒരു രക്ഷയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പ്രായമൊക്കെ ആണെങ്കിൽ പുറത്ത് പോലും അങ്ങനത്തെ ആൾക്കാർ മേക്കപ്പ് ചെയ്യാൻ കണ്ട 1/2 മണിക്കൂറോ 3/4 മണിക്കൂറോ കണ്ടായിരുന്നു. അപ്പം ഇനി ഹെയർ വാഷ് ചെയ്ത് ഇനി എത്ര നേരം ആവോ അറിയത്തില്ല. ഇനിയാണെങ്കിൽ മെറ്റേണിറ്റി ഷൂട്ടുണ്ട്, അതിന് വേണമെങ്കിൽ പോകണം. അതിനാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ. എന്തെയ്യുമേ ഒന്ന് പെട്ടെന്ന് തീർന്ന് കിട്ടിയാൽ മതി. അപ്പുറത്തിരിക്കുന്ന അമ്മച്ചിയുടെ മുടിയിൽ ഒരു 1/2 മണിക്കൂർക്കുള്ളിൽ ആ ചെറുക്കൻ എന്തോ കാണിക്കുന്നത്. എന്ത് സ്റ്റൈലാണോ അമ്മച്ചി കാണിക്കുന്നത്. കുറേ ക്ലിപ്പും കുറച്ച് മുടികെട്ടും. ദൈവമേ. അപ്പോൾ അവർക്കിങ്ങനെ ഒത്തിരി മുടികൾ, അവർക്ക് ഇതാണ് അവസ്ഥ. ഇവളുടെ അവസ്ഥ എന്തായിരിക്കും ആവും. It's new. You need the receipt, darling? Sorry. You need the receipt. Vrei să faci make-up? Nu. Nu, mulțumesc. Nu, am târziu. Păi eu nu dormesc. Nu? Cred că nu am Cam m-am pierdut jumătate de oră, știi? Eu te cred. Eu te cred, dar...
വാട്ടർ വേണമായിരുന്നു. വാട്ടർ. അയ്യേ അപ്പോൾ ഒരു ഹെയറൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഹെയർ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നത് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്പ്രിങ് പോലെ ആക്കാം. ഇനിയിപ്പോൾ അടുത്ത മേക്കപ്പ് സെക്ഷനാണ്. ഇനി മേക്കപ്പ് ഇനി എന്താക്കുമോ നമുക്ക് നോക്കാം. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് ട്രീ ഒക്കെ അവർ ഒത്തിരി ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ കൊള്ളാം കേട്ടോ, ബ്യൂട്ടിഫുൾ. നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ കുറേ ലൈറ്റിങ്, ക്രിസ്മസ് ആയതുകൊണ്ട് കുറേ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെയറും കണ്ണാടി എല്ലാം നമ്മുടെ നാട്ടിലെ സ്റ്റൈൽ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ എന്തുവാ UK ആയതുകൊണ്ട് കുറച്ച് പൈസ കൂടുതലുണ്ടാവും മേക്കപ്പ് വാങ്ങിക്കാൻ സാധനങ്ങൾക്കും പിന്നെ കൂലിയായിട്ട്. അതേ വ്യത്യാസമുള്ളൂ എന്ന് എനിക്ക് തോന്നണത്. ഇവിടെ ഒത്തിരി ടൈപ്പ് മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഒക്കെ ഇരിപ്പുണ്ട്, ഒത്തിരി കമ്പനിയുടെ ഒത്തിരി സാധനങ്ങളൊക്കെ. ഇവരൊന്നും എടുത്ത് കണ്ടൊന്നുമില്ല, അതൊക്കെ കുറേശ്ശെ യൂസ് ചെയ്തായിരിക്കും വയ്ക്കണത്. ഈ അമ്മച്ചി ഇവളെ കൊളാക്കാതിരുന്നാൽ മതിയായിരുന്നു. ചതിച്ച് അമ്മച്ചി ഇവളെ ഒരു പരുവാക്കിയല്ലോ ദൈവമേ. ഇനി ഇവള് കണ്ണാടി നോക്കുമ്പോൾ എന്തായിരിക്കും അവളുടെ റെസ്പോൺസ്? ഇത് കണ്ട് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സ്റ്റൈല് മേക്കപ്പ് വേറെ രീതിയിലാണെന്ന് തോന്നുന്നത്, നമ്മുടെ നാട്ടിലത്തെ വേറെ. അതുകൊണ്ടാണെന്ന് തോന്നുന്നത് അവരിങ്ങനെയൊക്കെ ചെയ്യണത്. ഇനിയിപ്പോൾ ചുണ്ടൊക്കെ അവർ ലിപ്സ്റ്റിക്ക് ഇട്ട് തകർത്തൊരു പരുവാക്കുമെന്ന് എനിക്ക് തോന്നണത്. അമ്മച്ചി പറഞ്ഞാൽ പേടിക്കണ്ട, ഇപ്പം കുറച്ച് കറുത്തൊക്കെ ഇരിക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും സ്കിന്നൊക്കെ നല്ല സുന്ദരമായി നല്ല വെളുത്ത് കുട്ടപ്പിയായിരിക്കും എന്നാണ് പറയണത്. മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് നമുക്ക് നോക്കേണ്ടി വരും. അവരോട് കഴുത്തൊക്കെ ഒന്ന് വെളുപ്പിക്കാൻ അവരോടൊന്ന് വെളുപ്പിച്ചേക്കാൻ പറയത്തില്ല. അത് ഇച്ചിരി മാറുമെന്നാ പറയാം. മറ്റേ പഴയ പടത്തില് എന്താ വേറെ വല്ല കളറുണ്ടായിരുന്നു. എന്റെ മേക്കപ്പ് അപ്പൊ എന്തായാലും മേക്കപ്പൊക്കെ കഴിഞ്ഞ് കൊളാക്കിയിട്ടുണ്ട്. യക്ഷിപ്പടത്തിൽ അഭിനയിക്കണ പോലെ എന്താണ് കുട്ടിക്ക് പറയാനുള്ളത് ഇന്നത്തെ മേക്കപ്പിനെ കുറിച്ച്? എനിക്ക് പറയാനുള്ളത് മുടി നോക്ക്,
പോരാ എല്ലാം മുടി കുഴപ്പമില്ല. മുടി അവർ നന്നായിട്ട് ചെയ്തു. പക്ഷേ അവർക്ക് മേക്കപ്പ് നമ്മുടെ സ്കിൻ ടോണും അവരുടെ ഫെയർ സ്കിൻ ടോണും ആയതുകൊണ്ട് അവർക്ക് ഏത് ഫൗണ്ടേഷൻ ഇടണമെന്നൊക്കെ അറിയത്തില്ല. അതുകൊണ്ട് അവസാനം അവരെന്നെ പ്രേത ലുക്കിലാക്കി തന്നിട്ടുണ്ട്. എൻ്റെ പിരിയൊക്കെ ഇങ്ങനെ എഴുതി ഒരു ബ്രൗൺ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് എന്നെ വിടിയിപ്പിച്ചിട്ടുണ്ട്. പിന്നെ തലയിൽ എണ്ണമയം ഉണ്ടെന്ന് പറഞ്ഞ് എക്സ്ട്രാ കഴുകാൻ വേണ്ടി ഒരു 10,500 രൂപ അങ്ങനെ വാങ്ങിച്ചു. എന്തായാലും 10,000 എത്രയായി? 10,000 110 പൗണ്ടായി. ഞാനൊരു വിജയന്റെ പടത്തിൽ അഭിനയിക്കാനായിട്ട് ആലോചിക്കുന്നുണ്ട്. ഈ പ്രേത ലുക്ക് ആയതുകൊണ്ട് കറക്റ്റായിരിക്കും. ഇനി ഗൗണൊക്കെ ഇട്ട് കഴിയുമ്പോൾ എന്താവും അറിയത്തില്ല. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ മറ്റേ ഷൂട്ടിന് പോവാണ്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങൾക്ക് ശരി. അപ്പോൾ ഞങ്ങൾ 10,000 രൂപ കൊടുത്ത് കടിക്കണ പട്ടീനെ വാങ്ങിച്ചു എന്ന് പറഞ്ഞ പോലെ ആയി മേക്കപ്പ് ചെയ്തത്. ഒരു ഫ്ലോപ്പായിരുന്നു. എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴത്തേക്കും കൊള്ളാമെന്ന് തോന്നുന്നു. കൊള്ളാമായിരിക്കാം. എന്തായാലും ഫോട്ടോ ഒക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തായാലും 10,000 രൂപ വെള്ളത്തിലായി. അത്രയാണ് പറയാനുള്ളത്. നോക്കിയേ, എല്ലാം ഒരു മദാമ ചെറിയ മുഖമുള്ള നിന്റെ മുഖം വലിയ പത്തങ്ങ മുഖമായി ഇപ്പൊ. അവര് കണ്ണില് താജ്മഹലായിരുന്നു പണിതുകൊണ്ടിരുന്നത്. പക്ഷെ പണിത് നോക്കി കണ്ണിന് തൈല കറുപ്പാക്കിയിട്ട് ഞാൻ പറയണെന്ന് ചോദിച്ചാൽ വല്ല നീല കളറോ പച്ച കളറോ നീലാണോ അത്? അതുപോലെ തന്നെ ഒരു ഹെയർ വാഷും ഒന്ന് ഹെയർ ഉണക്കുന്നതിന് അവർ 3,500 രൂപ വാങ്ങിച്ചത്. എക്സ്ട്രാ ആയിട്ട് വാങ്ങിച്ചു. തലയിൽ ചെറിയ എണ്ണമയം ഉണ്ടെന്ന് പറഞ്ഞ് ഒരു രക്ഷയില്ലായിരുന്നു. നല്ലോണം ഊറ്റി അവർ അവസരം മുതലാക്കി. എന്തായാലും കുത്തുവാളെടുത്തു.